പ്രിയമുള്ളവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ യു ജി അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട പുതിയ സർക്കുലറിനെ കുറിച്ചാണ്. പുതിയ സർക്കുലറിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പരാമർശിക്കുന്നുണ്ട്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് നമുക്ക് നേരത്തെ അറിയാവുന്നതുപോലെ 19-ാം തീയതി ഇന്നലെ മുതൽ ഈ മാസം 25-ാം തീയതി വരെ നമുക്ക് അഡ്മിഷൻ എടുക്കാം. 19 മുതൽ 25 വരെ മാൻഡേറ്ററി ഫീസ് അടക്കാനുള്ള സമയം യൂണിവേഴ്സിറ്റി തന്നിട്ടുണ്ട്. അങ്ങനെ ഫീസ് അടച്ച് സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടി ഫീസ് അടക്കുന്ന കുട്ടികൾക്ക് സ്ഥിരമായിട്ടോ താൽക്കാലികമായിട്ടോ ചേരാം. സ്ഥിരമായിട്ട് ചേരുന്ന കുട്ടികൾ അവരുടെ ഹയർ ഓപ്ഷൻ റദ്ദ് ചെയ്ത് അതാത് കോളേജിൽ പോയി ചേരാവുന്നതാണ്. ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്യുന്ന കുട്ടികൾ അവർക്ക് ഫീസ് അടച്ച് മാൻഡേറ്ററി അടച്ച് താൽക്കാലികമായിട്ടും ചേരാവുന്നതാണ്. താൽക്കാലികമായി ചേരുമ്പോൾ ഫീസൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഹയർ ഓപ്ഷൻ നിലനിർത്തുന്ന കുട്ടികളാണ് താൽക്കാലികമായിട്ട് ചേരേണ്ടത്. അവർക്ക് 20-ാം തീയതി മുതൽ 25-ാം തീയതി വരെ അവർക്ക് ചേരാനുള്ള അവസരമുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പുതുതായിട്ട് തേർഡ് അലോട്ട്മെൻറ്റ് ഡേറ്റ് കൂടി വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ 27-ാം തീയതിയാണ് തേർഡ് അലോട്ട്മെൻറ്റ് വരിക എന്നുള്ള ഡേറ്റ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതനുസരിച്ച് 27-ാം തീയതി തേർഡ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ കിട്ടിയ കുട്ടികൾക്ക് തേർഡ് അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾക്ക് മാൻഡേറ്ററി ഫീസ് അടക്കാനുള്ള ഡേറ്റ് 27-ാം തീയതി മുതൽ 1-ാം തീയതി വൈകുന്നേരം 4 മണി വരെ സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 4 മണി വരെ 1-ാം തീയതി 4 മണി വരെ കുട്ടികൾക്ക് മാൻഡേറ്ററി ഫീസ് അടക്കാം. അതുപോലെ തന്നെ 27-ാം തീയതി മുതൽ 1-ാം തീയതി വരെ തേർഡ് അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾക്ക് കോളേജിൽ ചേരാനുള്ള അവസരമുണ്ട്. ഇത് കൂടാതെ സ്പോർട്സ് കോട്ട, കമ്മ്യൂണിറ്റി കോട്ട, PWD കോട്ട ഇങ്ങനെ കോട്ടയിൽ കൊടുത്തിട്ടുള്ള സ്പോർട്സ് കോട്ടയിലും കമ്മ്യൂണിറ്റി കോട്ടയിലും അതുപോലെ തന്നെ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്കും അവരുടെ അഡ്മിഷൻ്റെ ഡേറ്റ് അവർക്ക് വന്നിട്ടുള്ള 27-ാം തീയതി മുതൽ 1-ാം തീയതി വരെയാണ്. അപ്പോൾ അതാത് കോളേജുകൾ അതുമായിട്ട് ബന്ധപ്പെട്ട റാങ്ക് ലിസ്റ്റുകൾ, സ്പോർട്സ് കോട്ടയിലുള്ള റാങ്ക് ലിസ്റ്റ്, കമ്മ്യൂണിറ്റി കോട്ടയിലെ റാങ്ക് ലിസ്റ്റൊക്കെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ അതുള്ള കുട്ടികൾ അവിടെ പോയിട്ട് PWD ആയിട്ടുള്ള കുട്ടികളും ആ രീതിയിൽ പോയിട്ട് അന്വേഷിക്കുക. അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് കോട്ടയുടെ അഡ്മിഷൻ്റെ അവസാനത്തെ ക്ലോസിംഗ് ഡേറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ള 27-ാം തീയതി 27/8/2022 അപ്പോൾ ആ രീതിയിൽ അപ്ലൈ ചെയ്ത കുട്ടികൾ അഥവാ കമ്മ്യൂണിറ്റി മാനേജ്മെൻറ്റ് കോട്ടയിൽ അപ്ലൈ ചെയ്തവർ ആ രീതിയിൽ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഈ മാസം 30-ാം തീയതി ആരംഭിക്കും. ഓഗസ്റ്റ് 30 ഫസ്റ്റ് ഇയറിൻ്റെ ക്ലാസ് ആരംഭിക്കും. ക്ലോസിംഗ് ഡേറ്റ് അഥവാ അഡ്മിഷൻ്റെ ക്ലോസിംഗ് ഡേറ്റ് അവസാനത്തെ തീയതിയായിട്ട് യൂണിവേഴ്സിറ്റി കൊടുത്തിട്ടുള്ളത് 28/10/2022 അഥവാ സെപ്റ്റംബർ 28-ാം തീയതി വരെ കുട്ടികൾക്ക് ചേരാം. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പരാമർശിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.